കേരളത്തോട് കേന്ദ്രത്തിന്റേത് മുട്ടാപ്പോക്ക് നിലപാടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി മന്ത്രിമാരുടെ വിദേശയാത്രയ്ക്ക് കേന്ദ്രം അനുമതി നൽകാത്തത് എന്ത് അടിസ്ഥാനത്തിലെന്നും മുഖ്യമന്ത്രി. യുഎഇ സന്ദർശനം വിജയകരമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇവിടെ ഒരു ബി ജെ പി നേതാവ് ഈ അനുമതി നിഷേധിക്കുന്നതിന് മുൻപ് പറയുകയുണ്ടായി, രാജ്യം മുഴുവൻ പോയി യാചിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളൊരു യാചനയല്ല നടത്തുന്നത്, നമ്മുടെ നാടിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളെയാണ് നാം പോയി കാണുന്നത്. ആ സഹോദരങ്ങൾ നമ്മുടെ നാടിൻ്റെ പുനർനിർമ്മാണത്തിന് സഹായിക്കാൻ തയ്യാറാണ്. കാരണം നമ്മളെല്ലാവരും നമ്മളായത്, ഇപ്പോൾ ഇവിടെയുള്ളവരായാലും പുറത്തുള്ളവരായാലും എല്ലാം നമ്മളായത് ഈ നാടിൻ്റെ കൂടി പങ്കാളിത്തത്തോടെയാണ്. ഈ നാട്ടിൽ അതിൻ്റെ ഒരു പങ്കുണ്ട്. ആ നാടാണ് പ്രളയത്തോടുകൂടി പുറകോട്ട് പോയിട്ടുള്ളത്. ഒരു പുറകോട്ടടി നാട്ടിന് സംഭവിച്ചിരിക്കുന്നു. അത് നികത്തലും പുതിയ കേരളം സൃഷ്ടിക്കലുമാണ് നാം ഉദ്ദേശിക്കുന്നത്. അതിനാണ് ആ സഹോദരങ്ങളെ സംസ്ഥാന ഗവൺമെൻറ് എന്ന നിലക്ക് കാണുന്നത്. ഇവിടെ പൂജാ ഹോളിഡേയ്സിൻ്റെ ഘട്ടത്തിലായിരുന്നു പോകേണ്ടിയിരുന്നത്. മന്ത്രിമാരാകെ ഒന്നിച്ചു പോയാൽ എങ്ങനെയുണ്ടാകുമെന്ന് ചിലർ എന്തോ ഒരു പ്രതികരണം നടത്തുകയുണ്ടായി. പ്രത്യേകമായിട്ടൊരു സംഭവം ഉണ്ടാകാനില്ല. കാരണം പൂജാ ഹോളിഡേയ്സ് വ്യാഴവും വെള്ളിയും പൂജാ ഹോളിഡേയ്സ് ആയിട്ട് വരിക. നമ്മൾ പോകുന്ന പ്രധാന അറബ് രാഷ്ട്രങ്ങളിലൊക്കെ ഈ വ്യാഴം വെള്ളി ദിവസങ്ങളാണ് പ്രധാനം. വെള്ളിയാഴ്ചയാണ് അവരുടെ പൊതു ലീവ്. ഇനിയുള്ളത് ശനിയും ഞായറുമാണ്. ആ തരത്തിൽ നല്ലതുപോലെ നമുക്ക് എല്ലാവരെയും കാണാൻ കഴിയുമായിരുന്നു, നല്ല സഹായം ലഭിക്കുമായിരുന്നു. ഇവിടെയാണ് നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത്. കേരളത്തോട് എന്താണ് ഒരു പ്രത്യേക നിലപാട്? ഈ രാജ്യത്ത് ദുരന്തം എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം സഹായങ്ങൾ ഒഴുകിയെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ആദ്യമായി ഒരു ദുരന്തമുണ്ട്. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ മാത്രമായിട്ട് ആദ്യമായിട്ട് ഒരു ദുരന്തം ഉണ്ടാകുകയല്ല, രാജ്യത്ത് ഒരുപാട് സ്ഥലത്ത് ദുരന്തം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അവർ ഏറ്റവും വലിയൊരു ദുരന്തം നേരിട്ടത്. ആ ദുരന്ത സമയത്ത് മറ്റ് രാഷ്ട്രങ്ങളുടെ അടക്കം സഹായം സ്വീകരിച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഷീജ ചേരുന്നുണ്ട്. ഷീജ, മുഖ്യമന്ത്രി വളരെ വ്യക്തമായ നിലപാട് തന്നെയാണ് ഇവിടെ ആവർത്തിച്ചത്. ഒരുപക്ഷെ കേരളത്തിന് നേരിട്ട ദുരന്തത്തിൽ ഏറ്റവും അവസാനം വരെ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്നൊരു ശുഭപ്രതീക്ഷയോടുകൂടി കേരളം കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ എടുത്തു പറയുകയാണെങ്കിൽ മുട്ടാപ്പോക്ക് നയങ്ങൾ പറഞ്ഞുകൊണ്ട് കേരളത്തെ പരാജയപ്പെടുത്തുന്ന നിലപാട് പല ഘട്ടങ്ങളിലും കേന്ദ്രം സ്വീകരിച്ചു. വളരെ ശക്തമായ ഒരു പ്രതിഷേധം കൂടിയാണ് കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മുഖ്യമന്ത്രി ഉയർത്തിയിരിക്കുന്നത്. സമഗ്രമായ വിവരങ്ങൾ എന്താണ്? തീർച്ചയായും. പ്രധാനമായും മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒന്ന്, അദ്ദേഹത്തിന്റെ 5 ദിവസത്തെ യുഎഇ സന്ദർശനത്തെക്കുറിച്ച്, അവിടെ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു സ്വീകാര്യതയെക്കുറിച്ച്. മറ്റൊന്ന്, മന്ത്രിമാർക്ക് കേന്ദ്രം അനുമതി നിഷേധിച്ചതിനെക്കുറിച്ച് തന്നെയായിരുന്നു. പ്രധാനമായും അദ്ദേഹം വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ മന്ത്രിമാർക്ക് യാത്രാ അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടായിരുന്നു. കാരണം ഇതിനു മുൻപ് പ്രധാനമന്ത്രിയെ നേരിൽ കണ്ട് തന്നെയാണ് ഈ ഒരു യാത്രയുടെ കാര്യങ്ങൾ മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നത്. അന്ന് അനുകൂലമായ ഒരു നിലപാടായിരുന്നു അന്ന് പ്രധാനമന്ത്രി സ്വീകരിച്ചിരുന്നത്. ഒപ്പം തന്നെ ഗുജറാത്ത് ദുരന്തമുണ്ടായപ്പോൾ നരേന്ദ്രമോദിയായിരുന്നു മുഖ്യമന്ത്രി അവിടുത്തെ. അപ്പോൾ അദ്ദേഹം നേരിട്ട് നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള വിദേശ യാത്രകൾ, അവിടെ നിന്നും സഹായം സ്വീകരിച്ചത് ഒക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രി യാത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചത്. എന്നാൽ അതിനുശേഷം മടങ്ങിയെത്തിയപ്പോൾ പ്രധാനമായും മുഖ്യമന്ത്രിക്കുള്ള യാത്രയ്ക്കുള്ള അനുമതി മാത്രമാണ് ലഭിച്ചത്.
പ്രഖ്യാപിച്ചത്. അതിന് മുഖ്യമന്ത്രി പോകുന്നതിന് തലേ ദിവസം മാത്രമാണ് ഈ രീതിയിൽ മറ്റു മന്ത്രിമാർക്കുള്ള യാത്രയ്ക്കുള്ള അനുമതി ഇല്ല എന്നുള്ള വിവരം സംസ്ഥാനത്തെ അറിയിക്കുന്നത്. അതുപോലും രേഖാമൂലം ഉള്ള ഒരു അറിയിപ്പായി ലഭിച്ചിട്ടില്ല, മറിച്ച് ചീഫ് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് മാത്രമാണ് ഈ ഒരു വിവരം അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങളുടെ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ ഇതിനു മുൻപ് യാത്ര നടത്താത്ത ഒരു കാര്യമല്ല ഇത്. ഇതിനു മുൻപും യാത്രകൾ നടത്തിയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് സംസ്ഥാനത്തെ മന്ത്രിമാർക്ക് ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ഇതിന് വ്യക്തമായ ഒരു മറുപടി കേന്ദ്രം ഇതുവരെയും നൽകിയിട്ടില്ല. പ്രത്യേകിച്ചും ഈ രീതിയിലുള്ള മുട്ടാപ്പുക്ക് നയങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ ഒരു കേന്ദ്രം സംസ്ഥാനത്തിന്റെ വികസനത്തിന് പോലും ഒരു രീതിയിലും സഹായകരമാകുന്നില്ല എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അത്തരം നിലപാട് കേന്ദ്രത്തിന് സ്വീകരിക്കാൻ സാധിക്കുമോ എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാന ഘട്ടത്തിൽ വരെയും സംസ്ഥാനത്തിന് പ്രതീക്ഷ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നോർക്കയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ലോക കേരള സഭയുടെ അംഗങ്ങൾ, ഇവരെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് ഈ മറ്റ് രാജ്യങ്ങളിൽ മന്ത്രിമാർ പോകാനിരുന്ന രാജ്യങ്ങളിൽ ഇത് ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചകൾ നടത്താനാണ് നിലവിലിപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന് UAE സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായിരുന്നു മുഖ്യമന്ത്രി വിശദീകരിച്ചത്. ഇതിൽ അദ്ദേഹം പറഞ്ഞത് വൻപിച്ച ഒരു സ്വീകരണം തന്നെയായിരുന്നു നമുക്ക് അവിടെ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാനത്തിലെ പ്രളയത്തിന്റെ ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യം അത് അവർക്ക് നേരിട്ട് തന്നെ ബോധ്യമായ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ അവർ സംസാരിച്ചത്. ഒപ്പം തന്നെ UAE 700 കോടിയുടെ ഒരു സഹായമായിരുന്നു വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ എതിർപ്പ് കാരണം അത് സംസ്ഥാനത്തിന് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു കൂടിക്കാഴ്ചയുടെ ഈ കഴിഞ്ഞ 5 ദിവസത്തെ തന്റെ സന്ദർശനത്തിലൂടെ ഇതിലും വലിയൊരു സഹായം തന്നെ അവിടെയുള്ള മലയാളികളിൽ നിന്നും നമുക്ക് ലഭിക്കും എന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനം ഉള്ളത് എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പ്രത്യേകിച്ചും കേരളത്തെ തകർക്കാനോ തളർത്താനോ ആരെയും അനുവദിക്കില്ല എന്നൊരു നിലപാട് തന്നെയായിരുന്നു അവിടെ എല്ലാ സ്ഥലങ്ങളിലും ചർച്ചയിലും ഈ സംവാദങ്ങളിലും ഒക്കെ പങ്കെടുത്തപ്പോൾ തനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ അനുമതി നിഷേധിച്ചെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ സംസ്ഥാനത്തിന്റെ പുനർനിർമ്മാണത്തിനായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും. ഈ രീതിയിൽ ഒറ്റക്കെട്ടായി മലയാളികളുടെ ഭാഗത്ത് നിന്നും പല ലോകത്തിന്റെ പല ഭാഗത്ത് നിന്നും ഈ രീതിയിലുള്ള ഒരു സഹായവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രി വിദേശയാത്രയ്ക്ക് ശേഷം ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. സമഗ്രമായ വിവരങ്ങളാണ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. സരിത എസ് നായരെ ബലാത്സംഗം ചെയ്ത കേസിൽ ഉമ്മൻചാണ്ടിയെയും KC വേണുഗോപാലിനെയും പ്രതി ചേർത്ത സംഭവത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഭിന്നത. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് മഹിളാ കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സുഷ്മിത് ദേവ് വ്യക്തമാക്കിയപ്പോൾ ഇരുവരും കുറ്റക്കാരല്ലെന്നും കേസിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. ഇതിനിടെ ഉമ്മൻചാണ്ടിയെയും KC വേണുഗോപാലിനെയും പ്രതി ചേർത്ത് ക്രൈംബ്രാഞ്ച് കോടതിയിൽ FIR ഫയൽ ചെയ്തു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കും AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനുമെതിരായ ബലാത്സംഗ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നിലപാട്. ഇരുവരും കുറ്റക്കാരല്ല. നിരവധി കേസുകളിൽ പ്രതിയായ വ്യക്തിയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വ്യക്തമാക്കി. കേസിന് പിന്നിൽ CPMന്റെ രാഷ്ട്രീയ പകപോക്കലാണെന്നും മുല്ലപ്പള്ളി കൂട്ടിച്ചേർത്തു. അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുള്ളൂ. ഈ ഒരു കേസിന് എല്ലാ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യും. അതേസമയം ബലാത്സംഗ കേസിൽ ഉമ്മൻചാണ്ടിയെയും KC വേണുഗോപാലിനെയും സംരക്ഷിക്കില്ലെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും മഹിളാ കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സുഷ്മിത് ദേവ് വ്യക്തമാക്കി. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു AICCയുടെ കഴിഞ്ഞ ദിവസം വരെയുള്ള നിലപാട്. ഈ നിലപാട് മാറ്റിയാണ് കുറ്റാരോപിതരെ സംരക്ഷിക്കില്ല എന്ന നിലപാടിലേക്ക് AICC എത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇതിനിടെ ഉമ്മൻചാണ്ടിയെയും KC വേണുഗോപാലിനെയും പ്രതി ചേർത്തുള്ള FIR ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. ഇരുവരും സരിതയെ പീഡിപ്പിച്ചതായി FIR ചൂണ്ടിക്കാട്ടുന്നു. വരും ദിവസങ്ങളിൽ സരിതയിൽ നിന്നും ക്രൈംബ്രാഞ്ച് സംഘം വിശദമായ മൊഴി രേഖപ്പെടുത്തും. കൂടുതൽ പേർക്കെതിരെ സരിത പരാതി നൽകുമെന്നും സൂചനയുണ്ട്. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം, ദില്ലി. ഉമ്മൻചാണ്ടിക്കും AICC ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനുമെതിരെ സരിത നായർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസ് നിയമപരമായി നേരിടുമെന്ന് KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ. സംഭവത്തിൽ ആരും കുറ്റക്കാരല്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. രാഷ്ട്രീയ പകപോക്കലാണ് കേസിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യക്തിഹത്യ നടത്താൻ വേണ്ടി നടത്തിയ
ശ്രമമായിട്ട് മാത്രമേ അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കുള്ളൂ. ഈ ഒരു കേസിന് എല്ലാ ശക്തി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കോടതിയിൽ ചോദ്യം ചെയ്യും. ഞങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുണ്ട് ഇവരാരും തന്നെ ഈ സംഭവത്തിൽ കുറ്റവാളികളല്ല എന്ന്. സരിത എസ് നായരെ ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതി ചേർക്കപ്പെട്ട ഉമ്മൻചാണ്ടിയെയും കെ സി വേണുഗോപാലിനെയും സംരക്ഷിക്കില്ലെന്ന് എ ഐ സി സി. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണമെന്നും എ ഐ സി സി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മഹിളാ കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സുഷ്മിത് ദേവ് വ്യക്തമാക്കി. കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നായിരുന്നു എ ഐ സി സിയുടെ ഇന്നലത്തെ നിലപാട്. ഈ നിലപാട് മാറ്റിയാണ് കുറ്റാരോപിതരെ സംരക്ഷിക്കില്ല എന്നതിലേക്ക് എ ഐ സി സി നിലപാട് മാറിയത്. ശബരിമല വിഷയത്തിൽ റിട്ട് പെറ്റീഷനുകൾ എപ്പോൾ പരിഗണിക്കുമെന്ന് നാളെ അറിയിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ്. അതേസമയം പുനർപരിശോധനാ ഹർജികൾ ഉടൻ പരിഗണിക്കണമെന്ന ആവശ്യത്തിൽ കോടതി ഉറപ്പൊന്നും നൽകിയില്ല. 19 പുനർപരിശോധനാ ഹർജികൾ ശബരിമല വിധിയെ ചോദ്യം ചെയ്ത് ഇതേവരെ ലഭിച്ചതായും ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കി. അയ്യപ്പ ഭക്തരുടെ ദേശീയ അസോസിയേഷന് വേണ്ടി അഭിഭാഷകനായ മാത്യു നെടുമ്പാറ സമർപ്പിച്ച റിട്ട് ഹർജി ശ്രദ്ധയിൽപ്പെടുത്തവെയാണ് റിട്ട് പെറ്റീഷനുകൾ എപ്പോൾ പരിഗണിക്കുമെന്ന് നാളെ അറിയിക്കാമെന്ന് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയത്. രണ്ട് റിട്ട് ഹർജികൾ എപ്പോൾ പരിഗണിക്കുമെന്നാണ് കോടതി നാളെ വ്യക്തമാക്കുക. സുപ്രീം കോടതി വിധിക്ക് നിർദ്ദേശക സ്വഭാവം മാത്രമേയുള്ളൂ. അതിനാൽ തിടുക്കപ്പെട്ട് വിധി നടപ്പിലാക്കേണ്ട ആവശ്യമില്ല. ക്രമസമാധാന പ്രശ്നങ്ങൾ പരിഗണിച്ച് സ്ത്രീകളെ പ്രവേശിപ്പിക്കാതിരിക്കാൻ സംസ്ഥാനത്തിന് പൂർണ്ണ അവകാശം നൽകണമെന്നുമാണ് റിട്ട് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നത് തുറന്ന കോടതിയിൽ എത്തിക്കുവാനാണ് റിട്ട് പെറ്റീഷനുകൾ സമർപ്പിച്ചിരിക്കുന്നത്. പുനഃപരിശോധനാ ഹർജികൾ സമർപ്പിക്കപ്പെട്ടത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പുനഃപരിശോധനാ ഹർജികൾ എപ്പോൾ പരിഗണിക്കുമെന്നതിനെ സംബന്ധിച്ച് കോടതി ഉറപ്പു നൽകിയില്ല. എന്നാൽ 19 പുനഃപരിശോധനാ ഹർജികൾ ശബരിമല വിധിയെ ചോദ്യം ചെയ്ത് ഇതേവരെ ലഭിച്ചതായി ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. പൂജ അവധിക്ക് മുൻപ് വരെ കോടതി ഹർജി പരിഗണിക്കുന്നതിൽ താൽപര്യം കാട്ടിയിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ഉടൻ പരിഗണിക്കാൻ തയ്യാറാകുന്നു എന്നതും ശ്രദ്ധേയമാണ്. ന്യൂസ് ബ്യൂറോ ദില്ലി. കേരളം കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്ത കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ച് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഒരു സ്ത്രീക്ക് വൈക്കം ക്ഷേത്രത്തിൽ പോയപ്പോൾ മർദ്ദനമേറ്റതായുള്ള വാർത്തകൾ പുറത്തുവരുന്നു. ടി പി പ്രശാന്ത് വിവരങ്ങൾ നൽകും. പ്രശാന്ത്, പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും പരിധി കടന്ന് പോകുന്ന കാഴ്ചയിലേക്കാണോ വിഷയങ്ങൾ വരുന്നത്? എന്താണ് സമഗ്രമായ വിവരങ്ങൾ? കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കാൻ ശ്രമം നടക്കുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇപ്പോൾ വൈക്കത്ത് ഉണ്ടായിരിക്കുന്നത്. വൈക്കത്ത് സുപ്രീം കോടതി വിധിയെ അനുകൂലിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റിട്ട യുവതിയെ ആർഎസ്എസ്കാർ വളഞ്ഞിട്ട് മർദ്ദിച്ചു. വൈക്കം കുലശേഖരമംഗലം സ്വദേശിയായിട്ടുള്ള യുവതിക്കാണ് മർദ്ദനമേറ്റിട്ടുള്ളത്. വൈക്കം ക്ഷേത്രത്തിൽ പോകുമ്പോഴായിരുന്നു മർദ്ദനം ഏറ്റിരിക്കുന്നത്. കാരണം വൈക്കം ക്ഷേത്രത്തിൽ ഇന്ന് പ്രശസ്ത ഗായിക വിജയലക്ഷ്മിയുടെ വിവാഹം നടക്കുമ്പോൾ എത്തിയതായിരുന്നു അവർ. അവരെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അവരെ കൈകൊണ്ട് അവരുടെ കരണത്ത് വലിയ രീതിയിൽ അടിക്കുകയും മുഖം വളരെ വീങ്ങിയ നിലയിലാണ് അവരെ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. ഇപ്പോൾ പോലീസ് അവരുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈക്കം സ്റ്റേഷനിൽ ഇപ്പൊ മർദ്ദനമേറ്റ പെൺകുട്ടി വൈക്കം സ്റ്റേഷനിലുണ്ട്. അവരുടെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു തരത്തിൽ സംഘപരിവാർ സംഘടനകൾ അഴിഞ്ഞാടാൻ പോകുന്നു എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ അവർ അഴിഞ്ഞാട്ടം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ വാർത്തകളിൽ നിന്നെല്ലാം തന്നെ ബോധ്യമാകുന്നത്. കാരണം ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച് അനുകൂലിച്ച് ഈ യുവതി പോസ്റ്റിട്ടപ്പോൾ ആ പോസ്റ്റിന് കീഴെ വലിയ ഒരു തരത്തിൽ മോശമായ രീതിയിലുള്ള കമന്റുകൾ വന്നിരുന്നു. പിന്നീട് പെൺകുട്ടി അവർക്ക് പോസ്റ്റ് പിൻവലിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ആ പോസ്റ്റ് പിൻവലിച്ച ശേഷവും അവരെ പിന്തുടരുകയായിരുന്നു ഇത്തരത്തിലുള്ള അക്രമി സംഘം. വൈക്കത്ത് ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ, അതായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ കാഹളം മുഴക്കിയ വൈക്കം ക്ഷേത്രത്തിലേക്ക് അവരെത്തുമ്പോൾ അവിടെ വെച്ച പെൺകുട്ടിയെ ആർഎസ്എസ്കാർ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. അവരെ ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുഖത്ത് ആഞ്ഞടിക്കുകയും അവരുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ നശിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആ പെൺകുട്ടിയെ മർദ്ദനമേറ്റ പെൺകുട്ടിയെ വൈക്കം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. ഇപ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി അവർ ഇപ്പോൾ മൊഴി കൊടുക്കുകയാണ്. പോലീസ് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈക്കം കുലശേഖരമംഗലം സ്വദേശിക്കാണ് മർദ്ദനമേറ്റിരിക്കുന്നത്.
പ്രശാന്ത് സൂചിപ്പിക്കുന്ന വിവരങ്ങൾ വളരെ വ്യക്തമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന വിശ്വാസത്തിന് മറയാക്കിയുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും പോലെയല്ല ഇതിപ്പോൾ കേരളത്തിലാണ് ഇത് നടക്കുന്നത്. ഫേസ്ബുക്കിൽ ഏത് നിലയിലുള്ള അഭിപ്രായവുമായിക്കോട്ടെ അത് എഴുതാനും അഭിപ്രായം പ്രകടിപ്പിക്കാനുമുള്ള അവകാശം അങ്ങനെ തന്നെയാണ് കേരളം ഇന്ന് കാണുന്ന നിലയിലേക്ക് വന്നത്, അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും. പക്ഷേ ഇത് വളരെ ക്രൂരമായ നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നമ്മൾ നേരത്തെ മുൻകൂട്ടി കണ്ടിരുന്നത് പോലെ, ഭയന്നത് പോലെ വൈകാരികമായി വിശ്വാസത്തെ ആളിക്കത്തിക്കാൻ വേണ്ടി RSS തന്നെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്ന് സ്ഥിരീകരണമുണ്ടോ പ്രശാന്ത്? തീർച്ചയായും വിശ്വാസത്തിന്റെ മറവിൽ, വിശ്വാസത്തിന്റെ മൊത്ത കൊട്ടേഷൻ എടുത്തിരിക്കുന്നത് സംഘപരിവാരങ്ങളാണ് എന്ന തരത്തിൽ ഉറപ്പിക്കുന്ന നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അക്രമികൾ അഴിഞ്ഞാടുന്നത്. അതിൽ ഏറ്റവും സുപ്രധാനം വൈക്കം ക്ഷേത്രത്തെ സംബന്ധിച്ച് രാജ്യത്ത് ക്ഷേത്രപ്രവേശനം അടക്കമുള്ളതിന് വിപ്ലവാത്മകപരമായിട്ടുള്ള ഇതിന് തുടക്കമിട്ട വൈക്കം ക്ഷേത്രത്തിന് നടയിലാണ് അഭിപ്രായ സ്വാതന്ത്ര്യം തുറന്നു പറയുന്നതിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെടുന്നത്. ആ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്നത്തെ പുരോഗമന കാഴ്ചപ്പാടുകളെ എതിർക്കുകയും മനുഷ്യന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തകർക്കുകയും ചെയ്യുന്ന നിലയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള പൗരോഹിത്യ നിലപാടുകൾക്കൊപ്പം നിൽക്കുന്ന സംഘപരിവാര സംഘടനകളുടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മർദ്ദനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം പ്രശസ്ത ഗായിക വിജയലക്ഷ്മിയുടെ വിവാഹം നടക്കുന്ന അടുത്തേക്ക് പോകുമ്പോഴായിരുന്നു മർദ്ദനം. വൈക്കം ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ മർദ്ദനം എന്നുള്ളത് കൂടി വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് സാംസ്കാരിക കേരളം കാണുന്നത്. കാരണം ഒരു 25 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അതിക്രൂരമായ രീതിയിൽ മുഖത്തടിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ പോകുന്നു. നാടിന്റെ സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലേക്ക് ഇത്തരത്തിലുള്ള കടന്നാക്രമം ഉണ്ടാകുന്നു. ഒരു പെൺകുട്ടി FP പോസ്റ്റിട്ടതിന്റെ പേരിൽ, കാരണം സുപ്രീം കോടതി ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു വിധി, ആ വിധി നടപ്പാക്കുമ്പോൾ അത് ഭരണഘടനാപരമായിട്ടുള്ള ആ വിധി നടപ്പാക്കണം എന്ന് അനുകൂലിച്ച് പോസ്റ്റിടുമ്പോഴാണ് ഒരു രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടന അനുശാസിക്കും വിധത്തിൽ വിധി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിനെപ്പോലും അത്തരത്തിലുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം പോലും പറയുന്ന ആളുകളെ അടിച്ചമർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളെ പൊതുസമൂഹം വിലയിരുത്തുന്നത്. എന്തായാലും ശബരിമല പ്രവേശനം അനുകൂലിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട ആ പെൺകുട്ടി പിന്നീട് ഭീഷണിയെ തുടർന്ന് ആ പോസ്റ്റ് പിൻവലിക്കുകയുണ്ടായിരുന്നു. എന്നാൽ പിൻവലിച്ചതിന് ശേഷവും അവരെ പിന്തുടരുകയായിരുന്നു ഇത്തരത്തിലുള്ള അക്രമി സംഘം. ഇന്ന് ഇപ്പോൾ വൈക്കം ക്ഷേത്രമറയിലേക്ക് എത്തുമ്പോഴായിരുന്നു ആ പെൺകുട്ടിയെ അവിടെ ഇട്ട് ക്രൂരമായി ആക്രമിച്ചത്. ഇപ്പോൾ പോലീസ് അവരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈക്കം സ്റ്റേഷനാണ് ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രശാന്ത്, ഈ സുപ്രീം കോടതിയുടെ പരമോന്നത കോടതിയുടെ വിധിയുടെ കൂടെ അടിസ്ഥാനത്തിൽ നിരവധി യുവതികളാണ് ഭക്തിയുടെ കൂടി അടിസ്ഥാനത്തിൽ വിശ്വാസികളാണ് എന്ന നിലയിൽ കൂടി അയ്യപ്പനെ കാണാൻ വേണ്ടി എത്തിയത്. പക്ഷെ അവിടെയൊക്കെ പോലീസ് ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, കേരളത്തിന്റെ സാഹചര്യങ്ങൾ വളരെ സമാധാനപരമായി മുന്നോട്ട് പോകുന്നു, മതേതരത്വം വളരെ സുരക്ഷിതമാണ്, അതുകൊണ്ടൊക്കെ പോലീസ് എടുത്ത സമീപനം വളരെ നിയന്ത്രിതമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് പോലീസ് അവിടെ എല്ലാ നടപടികൾക്കും നേതൃത്വം കൊടുത്തത്. പക്ഷേ ഇക്കാര്യത്തിൽ അടിയന്തരമായി കൃത്യമായ ക്രമസമാധാന നടപടി പോലീസ് എടുക്കാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിൽ മറ്റൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാർ ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇക്കാര്യത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇടപെടേണ്ടത് അത്യാവശ്യമല്ലേ? പോലീസ് നടപടി ആ നിലയിൽ വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ടോ പ്രശാന്ത്? തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ച് ആത്മസംയമനം പാലിച്ചുകൊണ്ട് സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ അടുത്ത ദിവസങ്ങളിലെല്ലാം നിലയ്ക്കലിലായാലും സന്നിധാനത്തായാലും പോലീസിനെതിരെ കല്ലുകൾ വലിച്ചെറിയുമ്പോഴും പ്രകോപനപരമായ രീതിയിൽ പോലീസിനെതിരെ ആക്രമിക്കുമ്പോഴും പോലീസ് വളരെ ആത്മസംയമനം പാലിച്ചുകൊണ്ടാണ് നിന്നിരുന്നത്. യഥാർത്ഥത്തിൽ സംഘപരിവാർ അടങ്ങുന്ന BJP RSS അതിതീവ്ര ഹിന്ദുത്വ സ്വഭാവമുള്ള സംഘടനകളും ലക്ഷ്യമിടുന്നത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം തകർത്തുകൊണ്ട് വലിയൊരു കലാപത്തിലേക്ക് പോവുകയും കേരളത്തെ ഭിന്നിപ്പിക്കുകയും ചെയ്യുന്നതായുള്ള സ്ഥിതിയിലേക്കാണ്. ഒരു കാര്യം നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശബരിമല ദർശനത്തിനടക്കം എത്തുന്ന എല്ലാ ഭക്തർക്കും സംരക്ഷണം ഒരുക്കണമെന്ന് കേന്ദ്ര സർക്കാർ കേരളത്തിന് കത്തയച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളും മുൻകരുതലും ഉറപ്പാക്കി ക്രമസമാധാനം ഉറപ്പാക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആഭ്യന്തര സുരക്ഷാ അണ്ടർ സെക്രട്ടറി അരവിന്ദ് ജയനടക്കം കേരളത്തിന് കത്തയച്ചിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് എന്നാൽ അവരുടെ അതായത് കേന്ദ്രം ഭരിക്കുന്ന ആളുകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സംഘപരിവാർ സംഘം, പ്രത്യേകിച്ച് RSS, കാരണം കേന്ദ്രത്തിലെ ഭരണത്തിന് എല്ലാ വിധത്തിലും ഒത്താശ ചെയ്യുന്ന അല്ലെങ്കിൽ കുടപിടിക്കുന്ന അവരോടൊപ്പം നിൽക്കുന്ന അവരുടെ ഭരണം നടക്കുന്ന RSS ഈ രാജ്യത്തിന്റെ നീതിയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഈ രാജ്യത്തിലെ ജനങ്ങളുടെ അവകാശവുമൊന്നും തങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, തങ്ങൾ അതുകൊണ്ട് തങ്ങൾ പറയുന്നതേ ഇവിടെ നടക്കൂ എന്നുള്ള ഭീഷണി തന്നെയാണ് അവർ ഉയർത്തിയിരിക്കുന്നത്. ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ശബരിമല പ്രവേശത്തെ സംബന്ധിച്ച് അനുകൂലിച്ച് പോസ്റ്റിട്ട ഒരു പെൺകുട്ടി പിന്നീട് ഫേസ്ബുക്കിൽ അവർക്കെതിരെ കടന്നാക്രമം വന്നപ്പോൾ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തതാണ്.
ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ അത്തരത്തിലുള്ള ഭൂമിയുണ്ടായാൽ ഒരാള് ഒരു പോസ്റ്റ് പ്രിവലിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ അത്തരത്തിൽ വിവാദങ്ങളിൽ ഞാൻ പിൻവാങ്ങുന്നു എന്നുള്ളതാണ്. പക്ഷെ അത്തരത്തിലുള്ള വിവാദങ്ങളിൽ നിന്നും അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും വളരെ തികച്ചും ന്യായമായിട്ടായിരുന്ന പെൺകുട്ടി മാറി നിൽക്കുമ്പോൾ അവരെ പിന്തുടർന്ന് ആക്രമിക്കുക എന്നുള്ള ഒരു കാട്ടാള നീതി കേരള സമൂഹത്തിലാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള. അതായത് ശബരിമലയിൽ ഏതായാലും സംഘർഷങ്ങൾക്ക് ശ്രമിച്ചു, അതിന് സാധ്യമാകുന്ന ഒരു സ്ഥിതി ഉണ്ടായില്ല. കാരണം സുരക്ഷാ സംവിധാനവും പോലീസും എല്ലാം കൃത്യമായ രീതിയിൽ ഇടപെട്ടു എങ്കിൽ ആ കലാപം നാടുകളിലേക്ക് വ്യാപിപ്പിക്കുക എന്നുള്ള അജണ്ട തന്നെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ആർ എസ് എസിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ആ പെൺകുട്ടി അതിക്രൂരമായ രീതിയിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആ പെൺകുട്ടിയുടെ മുഖത്തടിക്കുകയും അവരുടെ ഫോണടക്കം നിലത്തേക്കെറിഞ്ഞ് പൊട്ടിക്കുകയും അതിഭീകരമായ രീതിയിൽ ആ പെൺകുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു മർദ്ദനമുറ ഇത് കേരള സമൂഹത്തോട് ആർ എസ് എസ് അടക്കമുള്ള സംഘടനകൾ മുന്നോട്ട് വെക്കുന്ന വെല്ലുവിളിയാണ്. തങ്ങളെ എതിർത്താൽ തങ്ങൾ ആക്രമിക്കും അല്ലെങ്കിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തും എന്ന തരത്തിലേക്ക് സംഘപരിവാരങ്ങൾ കേരളത്തിൽ അഴിഞ്ഞാടാൻ പോകുന്നു അല്ലെങ്കിൽ അഴിഞ്ഞാടാൻ തുടക്കമിടുന്നു. അതിന്റെ എല്ലാം തന്നെ അനുരണനങ്ങളാണ് ഇപ്പോൾ വൈക്കത്തടക്കം സംഭവിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് നവോത്ഥാനത്തിന്റെ മണ്ണിൽ, ക്ഷേത്ര പ്രവേശന വിളംബരത്തിന്റെ മണ്ണിൽ, അല്ലെങ്കിൽ അധിഷ്ഠിതന് വേണ്ടി അധിഷ്ഠിതനടക്കം പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി വിപ്ലവം നയിച്ചിട്ടുള്ള ഒരു മണ്ണിലാണ് ഇത്തരത്തിൽ സംഘപരിവാരങ്ങൾ അഴിഞ്ഞാട്ടം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. ആശയ വൈക്കം ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴാണ്, ക്ഷേത്രത്തിൽ വെച്ചാണ് ആ പെൺകുട്ടി അതിഭീകരമായി ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്. പ്രശാന്ത്, ഏതായാലും കേരളം ഇതുവരെ ഈ വിഷയത്തിൽ കേൾക്കാൻ ആഗ്രഹിക്കാത്ത നിലയിലേക്കുള്ള വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു. സംഘപരിവാർ വളരെ ബോധപൂർവമായി ഫേസ്ബുക്കിൽ പ്രതികരിച്ചതിന് ഒരു പെൺകുട്ടിയെ ക്ഷേത്രമുറ്റത്ത് തന്നെ വെച്ച് കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. ഏതായാലും കൃത്യമായ പോലീസ് നടപടിയും നിയന്ത്രണവും ഇക്കാര്യത്തിൽ ഉണ്ടായേ മതിയാകൂ എന്ന് ഓർമ്മപ്പെടുത്തുന്ന സംഭവമാണിത്. മറ്റൊന്ന്, ബിന്ദു എന്ന ഒരു യുവതി കൂടി ഇന്ന് ദർശനത്തിനായി എത്തിയതായുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നു. അതിന്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ എന്താണ് പ്രശാന്ത്? കരകച്ചാൽ സ്വദേശിയായിട്ടുള്ള സ്ത്രീയാണ് ഇന്ന് സന്നിധാനത്തേക്ക് പോകാനായി എത്തിയത്. അവർ ആദ്യം എരുമേരി പോലീസ് സ്റ്റേഷനിൽ എത്തുകയും പോലീസിനോട് സംരക്ഷണമടക്കം നൽകുന്ന കാര്യം സൂചിപ്പിക്കേണ്ട, എന്നാൽ പോലീസ് സുരക്ഷയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. പിന്നീട് അവര് ഒരു കെ എസ് ആർ ടി സി ബസ്സിലായിരുന്നു ബിന്ദു സന്നിധാനത്തേക്ക് പോകാനുള്ള ശ്രമം നടത്തിയത്. അവരെ പക്ഷെ കണമനയിൽ തടയുന്ന സ്ഥിതിയുണ്ടായി. അയ്യപ്പ ധർമ്മസേനയുടെ അടക്കമുള്ള ആളുകൾ ചേർന്നാണ് അവരെ തടഞ്ഞത്. അതോടുകൂടി സന്നിധാനത്തേക്ക് പോകാനുള്ള ശ്രമം ആ യുവതി ഉപേക്ഷിച്ചു. അവർ മടങ്ങി എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കരകച്ചാൽ സ്വദേശി ബിന്ദുവാണ് മടങ്ങിയത്. വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധങ്ങൾക്കിടയിൽ സുരക്ഷ ഒരുക്കാൻ സാധ്യമല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിലാണ് ബിന്ദു ഇപ്പോൾ മടങ്ങുന്നതായി പോലീസിനെ അറിയിച്ചത്. ഇപ്പോൾ അവർ തിരികെ വീട്ടിലേക്ക് മടങ്ങുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലയിലെ കരകച്ചാലിൽ നിന്നായിരുന്നു അവർ ആദ്യം എരുമേലിയിലെത്തുകയും പോലീസിനോട് ഇത്തരത്തിലുള്ള, അതായത് ശബരി അയ്യപ്പ ദർശനം നടത്താൻ സുരക്ഷ ഒരുക്കണമെന്നുള്ള കാര്യങ്ങളടക്കം അറിയിച്ചു. എന്നാൽ നിലവിലെ ഒരു സാഹചര്യത്തിൽ സുരക്ഷ ഒരുക്കുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് അവരെ ബോധ്യപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അവർ തിരികെ മടങ്ങാൻ തയ്യാറായിട്ടുള്ളത്. ശരി, വ്യക്തമാണ്. ടി പി പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വളരെ അപ്രതീക്ഷിതവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു വാർത്ത കൂടി വന്നിരിക്കുന്നു. സുപ്രീംകോടതി വിധി അനുകൂലിച്ച് ഫേസ്ബുക്കിൽ എഴുതിയതുകൊണ്ട് ക്രൂരമായി ആർ എസ് എസ് പ്രവർത്തകർ വൈക്കം ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചൊരു യുവതിയെ മർദ്ദിച്ചിരിക്കുന്നു എന്ന വാർത്ത ഞെട്ടലോടുകൂടി ഒരു പക്ഷേ കേരളം കേൾക്കേണ്ടതാണ്, കേൾക്കാൻ ആഗ്രഹിക്കാതിരുന്ന ഒരു വാർത്തയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് ടി പി പ്രശാന്ത് നൽകിയത്.